ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ടിപ്പ് വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് തുടക്കക്കാർക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. എപ്പോഴും കമൻറ്റ് വരുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് നമ്മുടെ തയ്യൽ ക്ലാസ് ഒക്കെ കണ്ടിട്ട്. അപ്പോൾ കെട്ടിട്ട് തയ്ക്കുന്നത് എങ്ങനെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും പറയും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടിട്ട് വേണം തയ്ക്കാൻ. തുടങ്ങുമ്പോഴും ഒരു സ്റ്റിച്ച് തുടങ്ങുമ്പോഴും തീരുമ്പോഴും, അല്ലെങ്കിൽ തുണി അഴിഞ്ഞു പോകും, ഈ തയ്യൽ അഴിഞ്ഞു പോകുമെന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് 2 പീസ് ക്ലോത്ത് ഉണ്ട്. നമ്മൾ സാധാരണ 2 പീസ് ക്ലോത്ത് വെച്ച് തയ്ക്കുമ്പോഴാണല്ലോ കെട്ടിട്ട് തയ്ക്കേണ്ടത്. അപ്പോൾ അത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ നമ്മളത് സാധാരണ പോലെ ഇങ്ങനെ തയ്ച്ചു പോവുകയാണ്. കണ്ടോ, കെട്ടിട്ടൊന്നും തയ്ച്ചിട്ടില്ല, സാധാരണയായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതെ നമ്മളിങ്ങനെ വിടർത്തുമ്പോൾ അറിയാം. കണ്ടോ, അതെ ഇവിടെ ഇങ്ങനെ വെച്ച് കണ്ടോ അഴിഞ്ഞു പോകും ഇത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് അഴിഞ്ഞു പോകും. അങ്ങനെ അഴിഞ്ഞു പോവാതിരിക്കാനും ഇവിടം നല്ല പെർഫെക്റ്റ് ആയിട്ട് ജോയിൻ്റ് ആയിട്ടിരിക്കുന്നതിനും വേണ്ടി ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കത്തിലും തീരുന്ന ഭാഗത്തും പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് അല്ലെങ്കിൽ കെട്ടിട്ട് തയ്ക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കെട്ടിടാതെ തയ്ച്ച രീതിയാണ് ഈ കണ്ടത്. കെട്ടിടാതെ തയ്ച്ചാൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കെട്ടിട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അത് നമ്മൾ നേരത്തെ വെച്ചതുപോലെ തന്നെ ക്ലോത്ത് ഇതേ ഇങ്ങനെ വെച്ചു. അപ്പോൾ ക്ലോത്ത് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇങ്ങനെ വെക്കരുത് കേട്ടോ. നമ്മൾ ഈ നീഡിൽ ഇതേ കണ്ടോ ഇവിടെയാണ് ഇരിക്കുന്നത്. നീഡിലിൻ്റെക്കാൾ ഒരല്പം കടത്തി വെച്ച് വേണം ക്ലോത്ത് എപ്പോഴും വെക്കാൻ. നീഡിൽ ഇവിടെയാണ്, നീഡിലിന് ശേഷം ഇങ്ങോട്ടേക്ക് ഒരല്പം കൂടി ക്ലോത്ത് ഉണ്ട് കണ്ടോ. അങ്ങനെ വേണം എപ്പോഴും നമ്മൾ ക്ലോത്ത് വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതേ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ ഇവിടം വരെ എത്തി. ഇനി നമുക്ക് ഇതൊന്ന് കെട്ടിട്ട് തയ്ക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ആയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതേ ഇങ്ങനെയൊന്ന് ക്ലോത്ത് ഇങ്ങനെ റിവേഴ്സ് ചെയ്ത് വെച്ചിട്ട് ഇതേ ഇങ്ങോട്ടേക്കും കൂടി ഒന്നുകൂടി ഒന്ന് തയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ അവിടെ ഫുൾ കവർ ചെയ്തു. ഇനി വീണ്ടും നമ്മളിതേ ഇങ്ങനെ ആദ്യം തയ്ച്ച പോലെ ഇങ്ങനെ അങ്ങ് തയ്ച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തീരുന്ന ഭാഗത്ത് വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഡബിൾ സ്റ്റിച്ച് ഇതേ ഇങ്ങനെ കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ ഒട്ടും വിടർന്നു വരുന്നില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ സ്റ്റിച്ച് ഒരിക്കലും അഴിഞ്ഞു പോവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ എൻഡും ഇതേപോലെ തന്നെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അഴിഞ്ഞു പോവില്ല. പക്ഷേ നമുക്ക് ചെറിയ പീസ് ക്ലോത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തിരിച്ചു വെക്കാനൊക്കെ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ വലിയ ക്ലോത്തൊക്കെ അയക്കുന്നെങ്കിൽ എപ്പോഴും നമുക്കിങ്ങനെ തിരിച്ചു വെക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഇതിപ്പോൾ ഞാൻ ചെറിയ പീസ് ക്ലോത്ത് ആയതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു, പിന്നെ ക്ലോത്ത് റിവേഴ്സ് ചെയ്ത് വെക്കാനൊക്കെ പറ്റുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല ശരിക്കും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ, തയ്ക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിതേ ഇവിടെ നിന്നും ഇങ്ങനെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ കണ്ടോ ഈ ഫുട്ട് ലിഫ്റ്റർ, ഈ ഫുട്ട് ഇങ്ങനെ താക്കുകയും പൊക്കുകയും ചെയ്യുന്ന സാധനം ഒരല്പം ലേശം ഒന്ന് ഉയർത്തിപ്പിടിക്കുക. അതേ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഫുട്ട് ഒരല്പം ഉയർന്നിട്ടുണ്ട് കണ്ടോ. ഫുള്ളായിട്ട് ഉയർത്തരുത്, ഒരല്പം ഒന്ന് ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് നിങ്ങളിത് ഇങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലേശം ഉയർത്തി ഈ തുണി ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആക്കി, എന്നിട്ട് ഇത് ഫുട്ട് താഴ്ത്തി വെച്ചു. എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തങ്ങ് പോവുക കണ്ടോ. അതിപ്പം സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ വളരെ ഫാസ്റ്റായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം തുടക്കക്കാർക്ക് ഇത്രയും ഫാസ്റ്റായിട്ട് അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മെല്ലെ കുറച്ച് ഭാഗം വരുമ്പോൾ കണ്ടോ ദേ ഇങ്ങനെ തീർന്നിട്ട് ഇങ്ങനെ മെല്ലെ ഫുട്ട് ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് ദേ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മനസ്സിലായല്ലോ അല്ലേ? ഒന്നുകൂടി കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡ് പോർഷനും ഈ സ്റ്റാർട്ടിങ് പോർഷനും കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ കണ്ടിട്ടില്ലേ ഈ 2 തുണി ഇങ്ങനെ തുറന്നു പോകും. അങ്ങനെ തുറന്നു പോകാതെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നിങ്ങളിങ്ങനെ ഇത് ചെയ്തു. ഒരു 3-4 തയ്യൽ തയ്ച്ചതിന് ശേഷം മെല്ലെ ഫുട്ട് ലിഫ്റ്റ് ചെയ്തിട്ട് ഈ തുണി നമ്മുടെ ഈ കൈ കൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വലിക്കുക. ഞാൻ വളരെ സ്ലോയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വലിക്കുക. എന്നിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഈ എൻഡ് ഭാഗം വരുമ്പോഴും അതുപോലെ തന്നെ ഈ എൻഡ് വരെ തയ്ച്ചിട്ട് ഫുട്ട് അല്പം ഒന്ന് ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തയ്ക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് കെട്ടിട്ട് തയ്ക്കുന്നതെന്ന്.
തുടക്കക്കാർക്ക് വളരെ കൺഫ്യൂഷനുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കെട്ടിട്ട് തയ്ക്കേണ്ടത്. അതുപോലെ നിങ്ങൾ എപ്പോൾ സ്റ്റിച്ച് ചെയ്താലും ഇതേപോലെ കെട്ടിട്ട് തന്നെ തയ്ക്കാൻ ശ്രമിക്കുക. നമ്മുടെ സാധാരണ മെഷീന് മാത്രമേ ഇങ്ങനെ നമ്മൾ ഫുട്ട് ലിഫ്റ്റ് ചെയ്തിട്ടൊന്ന് തയ്ക്കേണ്ട ഓപ്ഷനുള്ളൂ. നമ്മുടെ ടേബിൾ ടോപ്പിനും പവർ മെഷീനും ഒക്കെ ആണെങ്കിൽ അതിൽ തന്നെ ഒരു നോബുണ്ട്, അതൊന്ന് പിടിച്ച് താഴത്തേക്കാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് റിവേഴ്സ് സ്റ്റിച്ച് വന്നോളും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.